السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على سيد المرسلين صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാൻ തിങ്കൾ ഞങ്ങൾ ചെയ്ത സൽപ്രവർത്തനങ്ങൾ അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇന്നലെ പെഞ്ഞായിട്ട മാപ്പിളയുടെ കർത്തവ്യങ്ങൾ എങ്ങനെയാണ്, പെഞ്ഞായിട്ട മാപ്പിള പെരുമാറേണ്ട കാര്യങ്ങളും ചുമത്തി ചില വിഷയങ്ങളും നിങ്ങളുടെ ഞാൻ ചുമത്തിയിട്ടുണ്ട്. അതിൽ പിന്നെ ഗുണനടത്തെ, അതുപോലെ അവളുടെ ചത്തുറത്തെ ചെന്നെങ്കിലെ ആക്ടിവിറ്റീസ് അതിലെല്ലാത്തിൽ പ്രോട്ടീൻ ഉണ്ടായെങ്കിൽ അവളെ തിരിച്ചുകൊണ്ട് സാധിക്കും. അതിൽ ചുമട്ട് മനസ്സിലാക്കിയിട്ട് അവൾക്ക് വേനായ രൂപത്തിൽ സലഹങ്ങളെല്ലാം കൊടുത്തിട്ട് നല്ല നിലക്ക് ഉപദേശിച്ചിട്ട് അവരുടെ പരിവർത്തനമായിട്ട് പോകണം. അതേപോലെ ഇവിടെ ഒരു പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കുന്നത് സൗന്ദര്യം. സൗന്ദര്യത്തിൽ ചിലപ്പോൾ ചില പെണ്ണുങ്ങൾ പ്രോട്ടീൻ, പക്ഷേ ഈ സൗന്ദര്യത്തെ പറ്റിയ നിങ്ങൾ ക്ഷർപോലും മുൻകൂട്ടിയാണ്. സൗന്ദര്യത്തിൽ കുറവിണ്ടാണെങ്കിൽ നിൽക്കത്തിൽ സൗന്ദര്യ കുറുടിയാണ് ചുമട്ടു നിങ്ങൾ നാവ് കൊണ്ടെങ്കിലും ചൊന്നെങ്കിൽ അതങ്ങളെ ജീവിതത്തിലേ ബാധിക്കുന്ന ഒരു വിഷയം. പിന്നെ അതിങ്ങനെ മനസ്സിൽ അലർത്തിക്കും, അങ്ങനെ ഇങ്ങനെ വിഷമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, അങ്ങനെ മനസ്സിൽ അത് അവിടെ പോയിട്ട് ദീക്കട ഒരു വിഷയമായിട്ടിരിക്കും. എൻ്റെ ഭർത്താവ് പോലും ചുറ്റല്ല, ഞാൻ സൗന്ദര്യയില്ല, എൻ്റെ ഭർത്താവ് നാണ് ഇഷ്ടമില്ലായിട്ടിരിക്കും, അതിങ്ങനെ അവളുടെ മനസ്സിലായി. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, സൗന്ദര്യം കുറുടിയാണെങ്കിൽ നിങ്ങൾ അതിൽ അത് വിഷയത്തിൽ തൃപ്തിപ്പെട്ടിട്ട് മുന്നോട്ട് പോയെങ്കിൽ നല്ല ദാമ്പത്യ ജീവിതങ്ങൾക്ക് സാധ്യമാവും. സൗന്ദര്യമല്ലല്ലേ ഇവിടെ പ്രാമുഖ്യത്തെ, നല്ല ഗുണം നടത്ത, നല്ല മനസ്സ്, വിശാല മനസ്സ്, ഭർത്താവിടെ സ്നേഹിക്കുന്ന പെണ്ണ്, അങ്ങനത്തെ പെണ്ണായിട്ടുണ്ടല്ലേ എല്ലാവരും വിചാരിക്കുന്നത്. കാലിയോട് സൗന്ദര്യമുള്ളത് കൊണ്ടിട്ട് ദുനിയാവിലും ആഹ്റത്തിലും വിജയിക്കും സാധ്യമാവില്ല. സൗന്ദര്യം ഒരു ബാഹ്യമായിട്ട് മാത്രമാണ്, പക്ഷേ ആന്തരികമായ സൗന്ദര്യം ഒരു പെണ്ണ് ഉണ്ടാണെങ്കിൽ അത് ബാഹ്യമായ സൗന്ദര്യത്തെക്കാൾ എത്രയോ എത്രയോ മടങ്ങ് ഇതുള്ളതായിട്ട്. അപ്പോൾ ഓൾറെഡി മുന്നിലായിട്ടുള്ളെങ്കിൽ ചിലപ്പോൾ ഭാര്യമാരുടെ സൗന്ദര്യക്കുറവ് ഇങ്ങനെ വിഷമിക്കേണ്ട, ഒരു ബേജാറാകേണ്ട, ആ ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. സംതൃപ്തിയോടുകൂടി നല്ല മനസ്സ് അന്തരാളത്തിൽ പിന്നെയുമായിട്ടുള്ള സ്നേഹബന്ധം ഉണ്ടാക്കിയിട്ട് ജീവിച്ചെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ജീവിതം യശസ്വിയാവും. അപ്പോൾ പിന്നൊരു പോയിന്റാണ് നിങ്ങളെ പെഞ്ഞായിമാരെ ആശകൾ ആഗ്രഹങ്ങൾ വീട്ടിൽ കൊണ്ടു പോകും. അങ്ങനെ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ട്, എന്തെല്ലാം ആശകളുണ്ട് അത് നിങ്ങൾ വീട്ടിൽ പോകും. തീർച്ചയായിട്ടും ചിലപ്പോൾ ആഗ്രഹങ്ങളും ഭയക്കുകളും നിങ്ങളെ കൊണ്ട് വീടുകാവില്ല, നിങ്ങൾക്ക് ആനയാണെന്നുള്ള രൂപത്തിലുള്ള ആർത്തികമായ മനസ്സിലും കിട്ടിയില്ല എങ്കിൽ അതിലെ സാധ്യമുള്ള രൂപത്തിൽ ഒരു പാതിയെങ്കിലും അതിൽ വീട് കൊണ്ട് ശ്രമിക്കും. ഇനി തീരെ നിങ്ങൾക്ക് ആ ഭയക്കുകളും വീടുകാവില്ലെങ്കിൽ അവരുടെ നല്ല നിലക്ക് അതിൽ ചുമ മനസ്സിലാക്കി കൊടുക്കുന്നതിൻ്റെ ഒരു ജവാബ്ദാരി മാപ്പിളമാരുടെ മേലുണ്ട്. അപ്പോൾ ഇതും കൂടി നിങ്ങൾ പ്രത്യേകിച്ചിട്ട് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. പിന്നെ നെക്സ്റ്റ് ഒരു പോയിന്റ്, പിന്നെമാർക്ക് ധാർമ്മികമായ സംസ്കൃതി പരിപാടി കൊടുക്കും, ധാർമ്മിക നിയമങ്ങൾ പരിപാടി കൊടുക്കും. അത് നിസ്കരിക്കട പറ്റിയ, അവരെ പുറത്തെ പറ്റിയ, അതുപോലെ നോമ്പെടുക്കട പറ്റിയ മറ്റ് ഔത്തു മക്കളെ വളർത്തേൻ്റെ രൂപം, മക്കളെ ചക്കൂട്ടിങ്ങളുടെ ഗമനം എടുക്കുന്ന വിഷയത്തിൽ അപ്പോൾ ടോട്ടലി ആയിട്ട് ഭീനിയായ ബോധം നിങ്ങൾ അത് ഞാനൊന്ന് പഠിച്ചെന്ന പോലെ ആ ചൊല്ലേൻ്റെ ശൈലിയിൽ നിങ്ങൾ മണവരയ്ക്കാക്കി കൊടുത്തെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു പിന്നെയായിട്ട് വാർത്തകൾ സാധ്യമായി. പക്ഷേ നിങ്ങളെയും ആദ്യമായിട്ട് പ്രാക്ടിക്കലായിട്ട് നിങ്ങൾ ചില ധാർമ്മികമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ മാറി അതിനെ ഫോളോ ആക്കുന്നതാണ്. അപ്പോൾ അതൊരു പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. പിന്നൊന്ന്, പിന്നെ രുട്ടിക്ക് ഇഷ്ടം പ്രകട്ടാക്കുന്നു, പ്രീതി സ്നേഹം. ഞങ്ങൾക്ക് ചിലപ്പോൾ പിന്നെയിട്ട് നല്ലോണം ഹൃദയത്തിൽ അന്തരാളത്തിൽ സ്നേഹിക്കും, പ്രീതിക്കും. പക്ഷേ ആ പ്രീതികളൊന്നും മനസ്സിലൊതുക്കി വെക്കേണ്ടതല്ല. ഞങ്ങൾ അവരുപേനായിട്ട് ഞങ്ങൾ ജീവിക്കണേ, അവരുടെ കഷ്ടപ്പാടുകൾക്ക് ഞങ്ങൾ എന്താ പറയുക അധ്വാനിക്കണേ, അവർക്ക് മെയിനായിട്ട് ഞങ്ങൾ അവിടെ എല്ലാം ഉണ്ടാക്കണേ. പക്ഷേ ഞങ്ങൾക്ക് നല്ലോണം പീസുണ്ട് ചിലപ്പോൾ ഞങ്ങൾ ചുമ്മാ, പക്ഷേ അത് നിങ്ങളെ നാവിലോടുകൂടി പ്രകട്ടാക്കും. ഇടയ്ക്കിടെ അങ്ങനൊട്ടിക്ക് നാടിൻ്റെ ഉണക്ക് ഭയങ്കര നീ ഇഷ്ടമാണ്, ഭയങ്കര നീങ്ങി ചൊല്ലുന്നില്ല ഒരു പ്രക്കട്ട, ഇത് ഒരു മേലിൽ ഒരു തോർപ്പടിക്കുള്ള പ്രക്കട്ടല്ല, ഒരാളെ നാവിനോടുകൂടി ഒരു വാക്ക് വന്നത് ആളുമാർ ഇഷ്ടപ്പെട്ട ഒരു വിഷയമാണ്. അല്ലെങ്കിൽ ഒരാളെ മധുഹാക്കണം, അതായത് പൊകൊള്ള, അത് അവർ ചില ഇഷ്ടപ്പെട്ട ഒരു വിഷയമായിരിക്കും. അപ്പോൾ അതേപോലെ ഞങ്ങൾ ആ വിഷയത്തിൽ
கூடுதல் இதாகவும் உண்டு சாந்தர்பிகமாயிட்டுங்கிறத ஓர்மப்படுத்திக்கணும். அப்போ நாங்கள் பிரீத்திகள் என்னாக்கணும் பிரக்கட்டாக்கணும். அதே போல் அவள் டியூட்டியுடைய விஷயத்தில் இப்போ நமக்கு ஒரு லாக்டவுன் ஆகிட்டு நாங்கள் வாரங்களும் அதுபோல் திங்களும் கட்டில் நாங்கள் அவுத்துடலாம். நாங்கள் ரெஸ்ட் உண்டு டியூட்டி இல்லை. പക്ഷെ പെഞ്ചേമാരെ ഡ്യൂട്ടി റെസ്റ്റില്ല രജയില്ല എനി ടൈം അങ്ങ് ജോബ് ആക്കിയിട്ടുണ്ട്. പ്രത്യേകം സ്മീയുടെ പ്രഭാതത്തിൽ വെച്ചിട്ട് ഉറങ്ങിട കൊടുക്കുന്നു. ഇനി ഉറങ്ങിയിട്ടും അവർക്ക് സമാധാനമില്ല. അപ്പോൾ ആ രൂപത്തിൽ അങ്ങക്ക് അങ്ങനെയുള്ള ഡ്യൂട്ടി ഞാൻ എന്താക്കും നിങ്ങൾക്ക് ഭാഗ്യമായിരിക്കും, സഹായിയായിരിക്കും, നിങ്ങളെ കർത്തവ്യമായിട്ടിരിക്കും. അങ്ങ് ആക്കുന്നതിലെല്ലാം നിങ്ങൾക്ക് സേവയാണ്. ഇപ്പോൾ ചായയാക്കി തന്നതും ചോറാക്കി തന്നതും മറ്റ് എന്തരയാക്കി തന്നെങ്കിലും അതങ്ങനെ ഡ്യൂട്ടിയല്ല, അത് സേവയായിട്ടിരിക്കും. അപ്പോൾ ഈ സേവയിൽ നന്ദി കൂടി കൊടുക്കുന്നുള്ള വിഷയം നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു റബ്ബുൽ സുബ്ഹാനഹു വതആല നമ്മുടെ പിഞ്ഞൈമാർക്ക് നല്ല ആരോഗ്യം ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.